ഹൈ ഫ്രണ്ട്സ്, ഇന്ന് ഏറ്റവും വലിയൊരു അനൗൺസ്മെന്റുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. കേരളത്തിലെ ഏറ്റവും വലിയ ഓൺലൈൻ ബാച്ചാണ് നമ്മൾ തുടങ്ങാൻ പോകുന്നത്. ആ ഒരു സന്തോഷത്തില് അനന്ത് സാറും ഇന്ന് നമ്മളോടൊപ്പം എത്തിയിട്ടുണ്ട്. ഞാനും അതുകൊണ്ട് തന്നെയാണ് സാർ ഇപ്പൊ പറഞ്ഞപ്പോഴത്തേക്കും സാർ ഇങ്ങനെ പറയുകയായിരുന്നു, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ എഴുതാൻ പോകുന്ന LDC എത്തുകയാണ്. അതിന്റെ ഏറ്റവും വലിയൊരു ബാച്ചിന് അനൗൺസ്മെന്റിലേക്കാണ് സൈലം കടക്കാൻ പോകുന്നത്. എന്തൊക്കെ ഫീച്ചേഴ്സ് ആണ് ഞങ്ങൾ അതിലൂടെ പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നത്, ഇനി LDCയുമായി ബന്ധപ്പെട്ട ഒരു കംപ്ലീറ്റ് ഡീറ്റെയിൽഡ് വീഡിയോ ആയിരിക്കും ഇതിനകത്ത് നിങ്ങൾക്ക് തരാൻ വേണ്ടി പോകുന്നത്. എന്തൊക്കെയാണ്, ആർക്കൊക്കെ എഴുതാം, എന്തൊക്കെയാണ് സിലബസ്, അതിന്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ, അങ്ങനെ ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ട് നിങ്ങൾ അറിയേണ്ട കാര്യങ്ങൾ പോലും നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോവാണ്. സാർ, LDC 2024 കടക്കുമ്പോഴത്തേക്കും ഞാൻ ഇന്ന് എനിക്ക് തോന്നുന്നു ഇത് സൈലം PSC ആരംഭം തൊട്ട് LDC പലതരം ഈ കേൾക്കുന്ന ഒരു പേരാണ്. എന്തുകൊണ്ടാണ് സാർ ഇത്രയും ഡിമാൻഡ്, LDC എന്നുള്ള കാര്യത്തിന് ഇത്രയും ഡിമാൻഡ് ഉണ്ടാകാനുള്ള കാരണം? അതൊന്നും നമ്മള് PSC ഉദ്യോഗാർത്ഥികൾക്കിടയിൽ 3 വർഷം കൂടുമ്പോൾ നടക്കുന്ന ഒരു വലിയൊരു മാമാങ്കമാണ് ഈ LDC എന്ന് പറയുന്ന പരീക്ഷ. ഓക്കെ, കാരണം ഏറ്റവും കൂടുതൽ ആളുകൾ മാറ്റുരയ്ക്കുന്ന PSC പരീക്ഷ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് LDC പരീക്ഷയായിരിക്കും. ഓക്കെ, അപ്പൊ അതേ 3 വർഷങ്ങൾക്ക് ശേഷം ഇപ്പൊ 2024 വീണ്ടും വരാൻ പോവാണ്. അപ്പൊ അതേ ഊർജത്തോടുകൂടെ ഉദ്യോഗാർത്ഥികൾ ഇതിനെ കാത്തിരിക്കാം. ഓ, അപ്പൊ അത്രയധികം ആളുകൾ ഇതിനകത്ത് മത്സരിക്കുന്നുണ്ട്. അതെ, ഒരു 25 ലക്ഷത്തോളം പേരാണ് എന്ത് ചെയ്യുന്നത്, 14 ജില്ലകളിലായിട്ട് മാറ്റുരയ്ക്കാൻ വേണ്ടി പോകുന്നത്. ഏകദേശം ഇപ്പൊ ആർക്കൊക്കെ എഴുതാൻ സാർ, ഇത്രയധികം ആളുകൾ എഴുതുന്നെന്ന് പറഞ്ഞു, അപ്പൊ ആർക്കൊക്കെയാണ് ഇത് എഴുതാൻ പറ്റുന്നത്? നമ്മളെ 10ാം ക്ലാസ് പാസ്സായ എല്ലാ ആളുകൾക്കും ഈ ഒരു പരീക്ഷ, 10th സ്റ്റാൻഡേർഡ് പാസ്സായിട്ടുള്ള എല്ലാവർക്കും ഇത് എഴുതാൻ പറ്റും. ഞാൻ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് സാർ, എന്തുകൊണ്ടായിരിക്കും ഇത്രയധികം ആളുകൾ എഴുതുന്നത്, അതിന്റെ ഒരു നേച്ചർ കൊണ്ടാണോ, അത് സിമ്പിൾ ആയതുകൊണ്ടാണോ, എന്തുകൊണ്ടായിരിക്കും ഇത്രയധികം ആളുകൾ ഈ എക്സാം എഴുതാൻ കാരണം? നമ്മൾ ഈ പണ്ട് മുതലേ ഈ PSC ഇറങ്ങി തിരിച്ച കാലം മുതൽ കേൾക്കുന്നതാണ്, അതായത് പാവപ്പെട്ടവന്റെ IAS എന്നാണ് ഈ LDC പരീക്ഷ പൊതുവിൽ അറിയപ്പെടുന്നത്. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല് വെറും ഒരു 10ാം ക്ലാസ് ക്വാളിഫിക്കേഷനിൽ അടിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ജോബ്, വലിയ റിസ്ക്കും ഇല്ല, നമുക്കൊരു 10 to 5 ഓഫീസ് ടൈമൊക്കെ പോയി മാസം നമുക്ക് വലിയ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു സാലറി നമുക്ക് എന്തും കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ സാർ, അത് ഏകദേശം എനിക്ക് അറിയാൻ ആഗ്രഹമുണ്ട്, എത്ര രൂപ ഏകദേശം കൈ കിട്ടുമായിരിക്കും? എന്തായാലും ഒരു 25,000 രൂപ എന്തായാലും 25,000 രൂപയ്ക്ക് മോളിൽ എന്തായാലും കയ്യിൽ കിട്ടും. ഓക്കെ, അങ്ങനെ കിട്ടാൻ പറ്റുന്ന ഒരു എക്സാം ആണ് അത്. 10ാം ക്ലാസ് കഴിഞ്ഞ് 10ാം ക്ലാസ് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത്. അപ്പൊ ഡെഫിനറ്റ്ലി അത് തന്നെ സാർ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, 10ാം ക്ലാസ് കഴിഞ്ഞവർക്കാണ് എഴുതാൻ, അപ്പൊ എക്സാം സിമ്പിൾ ആയിരിക്കും അത്? ഇത്രയും പേര് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്, എന്തായാലും കോമ്പറ്റീഷൻ ഉണ്ടാവും, പക്ഷേ സിമ്പിൾ ആയിരിക്കും എക്സാം? സിമ്പിൾ ആയിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോ മുമ്പൊക്കെ ആണെങ്കിലും ഒറ്റ പരീക്ഷ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ നമുക്ക് എന്ത് ചെയ്തു, പ്രിലിമിനറി മെയിൻസ് എന്നുള്ളൊരു ഘട്ടം വന്നു. പിന്നെ അടുത്തൊരു LDC പരീക്ഷയ്ക്ക് നമുക്ക് ഈ 2 ഘട്ടം ഉണ്ടാവോ എന്ന് ഉറപ്പില്ലെങ്കിൽ പോലും നല്ല ലെവലിലുള്ള പരീക്ഷ ആയിരിക്കും, അതായത് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ്, മാച്ച് ദ ഫോളോയിങ് ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് സാധാരണ ഒരു ഒബ്ജക്റ്റീവ് രീതിയിലുള്ള ആ സിമ്പിൾ എക്സാം ആയിരിക്കൂല. കാരണം വെറുതെ ആഗ്രഹിച്ച് ഇറങ്ങിയവനെ അടിക്കാൻ പറ്റുന്ന ഒരു പരീക്ഷ ആയിരിക്കൂല. ഒരുങ്ങിത്തിരിച്ച് നല്ല കട്ടയ്ക്ക് നിന്നാൽ തന്നെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇത് കിട്ടുകയുള്ളൂ LDC അറിയാം. ഓക്കെ, ഡെഫിനറ്റ്ലി. അപ്പം ഇത് ഇതിന്റെ നോട്ടിഫിക്കേഷൻ, ഇതിന്റെ ഡേറ്റ് ഏകദേശം ഇനി എത്ര നാളുണ്ടാകും എന്നൊരു ഐഡിയ ഉണ്ടാവും സാർ? നമുക്ക് ഏകദേശം എന്തായാലും ഈ ഡിസംബറിലെ ഏറ്റവും അവസാനത്തെ നോട്ടിഫിക്കേഷൻ എന്നുള്ള ലെവലിൽ നമുക്ക് LDC പ്രതീക്ഷിക്കാം. അപ്പം എക്സാം ഏകദേശം എന്നത്തേക്കായിരിക്കും? നമുക്കൊരു ജൂൺ ജൂലൈ എന്നുള്ള ഒരു 6 മാസത്തെ ഗ്യാപ്പിൽ നമുക്ക് എക്സാം പ്രതീക്ഷിക്കാൻ വേണ്ടി വരും. അപ്പം നമുക്ക് സത്യം പറഞ്ഞാൽ അപ്പൊ ഈ നവംബർ ഡിസംബറും കൂടെ കൂട്ടിയാൽ ഒരു 8-9 മാസത്തോളം എനിക്ക് തോന്നുന്നു നല്ല പ്രിപ്പറേഷൻ ഉള്ള സമയം ഉണ്ടാകും. ഒരു 8 മാസത്തെ പ്രിപ്പറേഷൻ നമുക്ക് മുന്നിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു 6 മാസം നമുക്കൊരു സിലബസും പിന്നെ ഒരു 2 മാസം നമുക്ക് റിവിഷൻ കൂടെ അടിച്ചു കഴിഞ്ഞാൽ എക്സാം അങ്ങോട്ട് സെറ്റ് ആക്കാം. അപ്പം അതിനുവേണ്ടി ഇറങ്ങി തിരിച്ചാ കിട്ടും ഉറപ്പാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ജില്ലയിൽ ഏകദേശം എത്ര സീറ്റ് ഉണ്ടാവും സാർ? ഏകദേശം ഒരു ജില്ലയിൽ ഇപ്പോ അത്യാവശ്യം വർക്ക്ഔട്ട് ചെയ്യുന്ന ഒരു മത്സരിച്ചു കഴിഞ്ഞാൽ ഒരു 500 നിയമനമൊക്കെ എന്തായാലും നടക്കും, 500 to 1,000 വരെയൊക്കെ പ്രതീക്ഷിക്കാം. അപ്പൊ അത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് എന്ത് ചെയ്യുന്നത്, ഏറ്റവും വലിയ ഒരു ബിഗസ്റ്റ് എക്സാമിനേഷൻ PSC എന്ന് പറയാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ബിഗസ്റ്റ് ബാച്ചിന്റെ ലോഞ്ചിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. സൈലം തുടങ്ങിയ സമയം തൊട്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ LPUP ബാച്ച് ആയി, എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും വലിയ ബാച്ചാണ് തോന്നുന്നത്. ആൾറെഡി LPUP നമ്മളെ ഏറ്റവും വലിയ ബാച്ച് ആയി. അത് നമ്മൾ കാണാൻ പോകുന്നത് സൈലം PSC തന്നെ, അതായത് കേരളത്തിൽ തന്നെ ഏറ്റവും വലിയൊരു ഓൺലൈൻ ബാച്ച് ആയിരിക്കും എന്ത് ചെയ്യുന്നത്, LDC 2024. അപ്പൊ ആ ബാച്ചിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, എത്ര രൂപയ്ക്കാണ്, നിങ്ങൾ എല്ലാവരും ചിന്തിക്കുന്നത് തന്നെ ആയിരിക്കും, എത്ര രൂപയ്ക്കാണ് സൈലം ഇത് നൽകാൻ വേണ്ടി പോകുന്നത്, അഫോർഡബിൾ ആയിരിക്കുമോ, റെക്കോർഡഡ് ക്ലാസ് മാത്രമാണോ, ലൈവ് ഉണ്ടാകുമോ, ഇതൊക്കെയാണ് എനിക്കും അറിയേണ്ടത്, നിങ്ങൾക്കും അറിയേണ്ടത്. നമ്മൾ അതിലേക്കാണ് പോകാൻ വേണ്ടി പോകുന്നത്. സാർ എപ്പോഴും പറയുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ എഡ്യൂക്കേറ്റേഴ്സിന് ഇങ്ങനെ കാണിക്കുന്നുണ്ട്, അതിനൊന്നും ആവശ്യമില്ല എന്ന് ഇവർക്ക് തന്നെ അറിയാമല്ലോ സാർ. കാര്യം സൈലം PSC ഒരാളെ നമ്മൾ ഇവിടെ സാറിന്റെ ടീമിലേക്ക് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ദേ ആർ ബെസ്റ്റ് ഇൻ കേരള നമുക്ക് എന്ത് ചെയ്യാം പറയാൻ വേണ്ടി പറ്റും ഷുവർ ആയിട്ട് സാർ. അപ്പൊ ഇനി പറയേണ്ട ആവശ്യമില്ല സാർ, നമ്മള് ഏറ്റവും കുറഞ്ഞ പൈസക്ക് ഏറ്റവും ബെസ്റ്റ് ഫാക്കൽറ്റീസിലാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. ക്വാളിറ്റി അഫോർഡബിലിറ്റി രണ്ട് കാര്യങ്ങളും ഞങ്ങൾ അത്രയും എന്ത് ചെയ്യുന്നുണ്ട്, ഏറ്റവും അഫോർഡബിൾ ആയിട്ട് ക്വാളിറ്റി എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യാന്നുള്ളത് തന്നെ, അത് ബെസ്റ്റ് ഫാക്കൽറ്റി തന്നെ ആയിരിക്കും നിങ്ങൾക്ക് നൽകുന്നത്, പറയേണ്ട ആവശ്യമില്ല.
മൻസൂർ സാറിന്റെ ടീം, ചരൺ സാറ് കൂടെ, ഇസ്മയിൽ സാർ എല്ലാവരെയും കൂടെ വെച്ച് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് പറയാന്നല്ലോ. എങ്കിലും ഞാൻ പറഞ്ഞു പോവാണ്, ജംഷി നമിസ് ഉണ്ട്, അബിൻ സാർ ഉണ്ട്, പ്രമോദ് സാർ ഉണ്ട്, ഇനി കൂടാതെ ഫാരിസ് സാറ്, സജിമോൾ മിസ് ഉണ്ട്, ശരത് സാർ ഉണ്ട്, ഇനി പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഫസ്റ്റ മിസ് ഉണ്ട്, വിദ്യ മിസ് ഉണ്ട്, സ്വാതി മിസ് ഉണ്ട്, ആനന്ദ് സാറും കൂടെ കാവ്യ മിസ്സും ഒക്കെ, ഇങ്ങനെ പുതിയ പുതിയ ആളുകളൊക്കെ നിങ്ങൾക്ക് അറിയാം, ഓരോ ദിവസവും വരുന്ന നിങ്ങൾ ചാനലിൽ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അത്രയും ഒരു ബിഗസ്റ്റ് ടീമിനൊപ്പം, ഒരു ബിഗസ്റ്റ് ബാച്ചിൽ അത്രയും ക്വാളിറ്റി എഡ്യൂക്കേഷൻ, ലൈവ് ക്ലാസ്, പ്യുവർ ലൈവ് ക്ലാസ് കിട്ടാനുള്ള ഒരു അവസരം കൂടിയാണ് നിങ്ങൾക്ക് ഞങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നത്, തരാൻ വേണ്ടി പോകുന്നത്. സാർ, അപ്പം ഇവര് സിലബസിനെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടതാണ്. സിലബസ് നമ്മൾ ഓൾറെഡി നമ്മൾ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്, നമ്മൾ ഓൾറെഡി സിലബസും അതിന്റെ മെറ്റീരിയലും ഒക്കെ ഓൾറെഡി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അതിൽ ഇട്ടോണ്ടിരിക്കുന്നത്. അതെ അതെ. അപ്പൊ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റിയുടെ കാര്യം സാർ ഇപ്പോൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഞാനൊന്ന് ഒന്നും കൂടെ കൂട്ടിച്ചേർക്കാണ്, താഴെ കമന്റ് ബോക്സിൽ എല്ലാ വീഡിയോയുടെ താഴെയും വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഉണ്ടാകും. LDC ഒരു പ്രത്യേക വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ആയിരിക്കും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, അത് താഴെ കമന്റ് ബോക്സിൽ ഉണ്ടാവും. നിങ്ങൾ അവിടുന്ന് കയറി വന്നാൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് സിലബസ്, മെറ്റീരിയല്, ലൈവ് ക്ലാസ്സസ്, ഇനി ലൈവ് ക്ലാസ് നമ്മൾ ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നു സാർ. കാർഡി ബോർഡിന്റെ ഇപ്പം കഴിഞ്ഞ LDC എനിക്ക് തോന്നുന്നു ഞാൻ കമന്റ് ബോക്സിൽ കണ്ടിരുന്നു സാർ ഒരുപാട് പേര്. കാര്യം കഴിഞ്ഞ ദിവസത്തെ മാരത്തോൺ ഒക്കെ അത്രത്തോളം ഹെൽപ്ഫുൾ ആയിരുന്നു. ഫസ്റ്റ് സെഷൻ കഴിഞ്ഞു തോന്നുന്നല്ലേ സാർ, ഇപ്പം ഒരു ഘട്ടം കഴിഞ്ഞു, അപ്പത്തേക്ക് തന്നെ കാർഡി ബോർഡിന്റെ പരീക്ഷ എഴുതിയ കുട്ടികൾ പറഞ്ഞത് നമ്മുടെ മാരത്തോൺ ഇങ്ങനെ കറക്റ്റ് ആയിട്ട് ഒഴുകി ഇങ്ങനെ വരുമായിരുന്നു എന്നുള്ള ലെവലിലാണ് ചോദ്യങ്ങൾ വന്നത്. അപ്പൊ നമ്മളൊരു മാരത്തോണിൽ നിന്ന് അത്രയും ചോദ്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളൊരു എക്സ്ക്ലൂസീവ് ബാച്ചിൽ നിന്ന് എത്ര ചോദ്യങ്ങൾ വരും എന്നുള്ളത് 8 മാസം കൊണ്ടല്ലേ സാർ. അപ്പൊ നമ്മൾ തകർക്കുക തന്നെ ചെയ്യാൻ വേണ്ടി പോവാണ്. കാര്യം ഒരു മാരത്തോൺ നിങ്ങൾ ആലോചിക്കുക, 2-3 ദിവസത്തെ മാരത്തോൺ കൊണ്ട് അത്രയധികം നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഡെഫിനറ്റ്ലി എനിക്ക് അത്രയും ഉറപ്പുണ്ട്, 6 മാസത്തെ ക്ലാസ്സും ബാക്കിയുള്ള റിവിഷനും ഒക്കെ കൊണ്ട് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും. ഈ LDC ഇത് സൈലത്തിന്റെ LDC ആണ്, ഇത് സൈലത്തിന്റെ PSC ആണെന്ന് എനിക്ക് അത്രയും കോൺഫിഡൻസ് ഉണ്ട്. നിങ്ങളുടെ കൂടെ ടീമും എന്ത് ചെയ്യും, ഉണ്ടായിരിക്കും, മൻസൂർ സാർ നിങ്ങളുടെ കൂടെ തന്നെ നിൽക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അപ്പൊ നിങ്ങൾക്ക് സിലബസ് ബാക്കി ഡീറ്റെയിൽ ആയിട്ട് കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾ കയറി ഇങ്ങ് പോകുന്നോളൂ. അപ്പൊ ഇനി സാർ അവർക്ക് അറിയേണ്ടത് നമ്മുടെ കോഴ്സ് ഫീച്ചേഴ്സിനെ കുറിച്ചാണ്. ഡെഫിനറ്റ്ലി ഒന്നാമത്തെ ടേം ഞാൻ പറയുന്നില്ല, എക്സ്പീരിയൻസ് ഫാക്കൾട്ടീസ് എന്നുള്ള കാര്യം ഞാൻ പറയേണ്ട ആവശ്യമില്ല, അത് നിങ്ങൾക്കും അറിയാം, ഞങ്ങൾക്ക് അതിനേക്കാൾ അറിയുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. രണ്ടാമത്തത് റെക്കോർഡഡ് ആൻഡ് ലൈവ് ക്ലാസ് സാർ, അതായിരിക്കും കൂടുതൽ പറയേണ്ടല്ലോ സാർ. നമ്മൾ പ്യുവർലി ലൈവ് ക്ലാസ് ആയി, ലൈവ് ക്ലാസ് ആണ്. ആ ക്ലാസ് ഇനിയിപ്പോ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ആ ക്ലാസ് കഴിയുമ്പോൾ അത് റെക്കോർഡായിട്ട് കിട്ടും. ഏകദേശം എത്ര ലൈവ് ഉണ്ടാവും സാർ ഡെയിലി? ഏകദേശം ഒരു നമുക്കൊരു 3 വരെ ലൈവ് ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ്സുകൾ കിട്ടും. അതായിരിക്കും നമുക്ക് 3 വരെ ലൈവ് ക്ലാസ് ലൈവായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി പറ്റും. ഫാക്കൾട്ടിയോട് സംശയങ്ങൾ ചോദിച്ച്, അതാണ് സൈലത്തിന്റെ ഒരു ഏറ്റവും ഇമ്പോർട്ടന്റ് ഫീച്ചർ എന്ന് പറഞ്ഞാൽ, ലൈവായിട്ട് അപ്പോഴുള്ള അപ്ഡേഷൻസ് ഒക്കെ വെച്ചുകൊണ്ട് തന്നെ പുതിയ പുതിയ വരുന്ന മാറ്റങ്ങളും ഒക്കെ നിങ്ങളെ മനസ്സിലാക്കി തന്നെ മുമ്പോട്ട് പോകുന്നതായിരിക്കും ഓരോ ലൈവ് ക്ലാസ്സിന്റെ ഇമ്പോർട്ടൻസ്. അന്നന്ന് ഫാക്കൾട്ടി എന്ത് ചെയ്യും, പുതിയ പുതിയ അപ്ഡേഷനും ഒക്കെ ആയിട്ട് ലൈവ് ക്ലാസ്സിൽ നിങ്ങളുടെ നേരിട്ട് വന്ന ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് പോകുന്ന രീതിയായിരിക്കും നമ്മൾ ഫോളോ ചെയ്ത് പോകുന്നത്. പേഴ്സണലൈസ് മെന്റേഴ്സ് നിങ്ങൾക്ക് ഉണ്ടാവും സപ്പോർട്ടിനും ബാക്കിയുള്ള കാര്യത്തിനുമായിട്ട്. കൂടാതെ ടെസ്റ്റ് സീരീസ് സാർ എന്തൊക്കെയായിരിക്കും എക്സാമുകൾ എന്ന് സാർ ഒന്ന് പറയാമോ? ഈ ബാച്ചിൽ നമ്മളിപ്പം ഒരാഴ്ച എടുത്ത ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ട് ഞായറാഴ്ചകളിൽ അത്രയും ടോപ്പിക് പഠിച്ചിട്ട് അവർക്ക് മോക്ക് ടെസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇത് പോരാത്തതിന് ലൈവ് ക്ലാസ്സിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അതുവരെ എടുത്ത ഭാഗങ്ങൾ ലൈവ് ആയിട്ട് വേറെയും ടെസ്റ്റ് നടത്തുന്നുണ്ട്. പിന്നെ ഇവർക്ക് മന്ത്ലി ഒരു LDC എക്സാം എങ്ങനെയാണോ അതിന്റെ ഒരു 100 മാർക്ക് എക്സാം അവർക്ക് മന്ത്ലി നടത്തുന്നുണ്ട്. അപ്പം എക്സാമിനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട, വീക്കിലി എക്സാം കൂടാണ്ട് പോൾസ് ഉണ്ട്, ലൈവ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യും എക്സാംസും നടത്തും, കൂടാതെ മന്ത്ലിയും എന്ത് ചെയ്യുന്നുണ്ട്, 100 മാർക്സിന്റെ PSC പാറ്റേൺ എക്സാമിനേഷൻ തന്നെയുണ്ട്. സാർ, സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസിന് നമ്മൾ ക്ലാസ്സുകൾ ഇമ്പോർട്ടൻസ് കൊടുക്കും എന്നുള്ള കാര്യം അത് ഓൾറെഡി അറിയാവുന്നതാണെങ്കിലും അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് സാർ പറയോ? ഇന്നത്തെ കാലത്ത് ആ ഒരു പഴയ പാറ്റേണിൽ നിന്ന് ഉദ്യോഗാർത്ഥികളെ ഒന്നും കൂടെ മാറ്റി നിർത്തിയത് ഈ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പൊ അതിൽ നമ്മൾ സ്പെഷ്യലൈസ് ചെയ്തുകൊണ്ട് ക്ലാസ്സിലാണെങ്കിലും ഈ ഒരു ഏരിയയിൽ നിന്ന് സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ് വരിക എന്നുള്ളത് അവർക്ക് പക്ക കാണിച്ചു കൊടുത്ത് അതിന്റേതായിട്ടുള്ള പ്രാക്ടീസും കൂടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, സ്പെഷ്യൽ ആയിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ആ ലെവൽ റെഡി ആക്കിയെങ്കിൽ മാത്രമേ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു 40% സ്റ്റേറ്റ്മെന്റിനെ പ്രതീക്ഷിച്ചിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാൻ. പാറ്റേൺ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർക്ക് സിമ്പിൾ ആയി ചെയ്യാൻ വേണ്ടി പറ്റും. ഡൗട്ട്സ് ക്ലിയറൻസ് പറയേണ്ട ആവശ്യമില്ല, ഓഫ്കോഴ്സ് ആപ്പിലും ഉണ്ട്, കൂടെ ലൈവ് ക്ലാസ്സിലും നിങ്ങളോടൊപ്പം ഡൗട്ട് ക്ലിയറൻസ് ഉണ്ടാവും. സ്റ്റഡി മെറ്റീരിയൽ നിങ്ങൾക്ക് PDF ആയിട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് വരും ദിവസങ്ങൾ വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കും. ആൻഡ് റിവിഷൻ എക്സാംസും ഉണ്ടാവും അല്ലേ സാർ? ഈ ക്ലാസ് കഴിഞ്ഞുള്ള റിവിഷൻ എക്സാം നമ്മൾ ഓൾറെഡി എന്ത് ചെയ്യുന്നുണ്ട്, വീക്കിലി നടത്തുന്നുണ്ട്, ക്ലാസ്സിൽ വേറെ നടത്തുന്നുണ്ട്, മന്ത്ലി നടത്തുന്നുണ്ട്. ഇനി ഇത് കഴിഞ്ഞാൽ നമ്മൾ റിവിഷൻ സമയത്തും ഉറപ്പായിട്ട് റിവിഷൻ എക്സാം നമ്മൾ റിവിഷൻ ആയിട്ട് വേറെ. ഓക്കെ ഡൺ. അപ്പൊ ബാച്ചിനെ കുറിച്ച് നിങ്ങൾ ഒരു കാരണവശാലും ടെൻഷൻ അടിക്കേണ്ട, ഫുള്ളി സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു കോഴ്സിലൂടെ കടന്നുപോകാനുള്ള അവസരമാണ്. ആൻഡ് അത് ഏറ്റവും അഫോർഡബിൾ ആയിരിക്കും, നിങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നത് തന്നെയായിരിക്കും. സാർ, എത്ര രൂപയ്ക്കാണ് ഇത്രയും വലിയ ഫീച്ചേഴ്സും കാര്യങ്ങളും ഒക്കെ ഞങ്ങൾക്ക് നൽകാൻ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാർ അത് സാർ തന്നെ പറഞ്ഞോളൂ, ഏറ്റവും അഫോർഡബിൾ ആയി. വെറും 1499 രൂപയ്ക്കാണ് നിങ്ങൾക്ക് മാക്സിമം വാലിഡിറ്റി 1 ഇയർ വരെ, അല്ലെങ്കിൽ ടിൽ എക്സാം എന്നുള്ള ആ ഒരു വാലിഡിറ്റിയോട് കൂടെ നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. ഫുള്ളി ലൈവ് ക്ലാസ്സസ് ഈ ഒരു വിലക്ക് നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും കിട്ടില്ല.
അത്രയ്ക്ക് ഗ്യാരണ്ടി ആയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇത്രയും സ്പെഷ്യലൈസ്ഡ് ഫാക്കൽറ്റീസിനെ വെച്ചിട്ട് വെറും 1499 രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നത്. സോ ഈ ഒരു 2024 LDC എന്റേതാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ ഇറങ്ങിക്കോ. നിങ്ങളെ കൊണ്ട് അടിപ്പിക്കുന്ന കാര്യം ഞങ്ങൾ ഏറ്റു. ഓക്കെ, അപ്പൊ അത്രയേ ഉള്ളൂ സാറ് പറഞ്ഞു തന്നെയാണ് എനിക്കും പറയാനുള്ളത്. 1499 എന്നുള്ള ആ ഒരു അഫോർഡബിൾ ഫീസിൽ ലൈവ് ക്ലാസ്, ഇത്രയും എഫക്റ്റീവ് ആയിട്ടുള്ള ഫാക്കൽറ്റീസും ടീമും ഒക്കെ നിങ്ങളോടൊപ്പം ഉണ്ടാകും. സോ ഞങ്ങൾ നിങ്ങളോട് ചേർന്ന് തന്നെ നിൽക്കും. ഈ LDC നേടുമല്ലേ സാർ, ഇവര് നമ്മുടെ കൂടെയുള്ളവരെല്ലാവരും നമ്മൾ എന്ത് ചെയ്യും, നേടുക തന്നെ ചെയ്യും. അതിന് നിങ്ങളോടൊപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ ഉണ്ടാകും. സാറും ടീമും നിങ്ങളോടൊപ്പം രാവും പകലും ഒക്കെ നമുക്ക് ഒരുമിച്ച് വർക്ക് ചെയ്ത് റിസൾട്ടിലേക്ക് എത്താം. സാർ അത്രയല്ലേ ഉള്ളൂ സാർ പറയാൻ? ഓക്കെ, അപ്പൊ ഇങ്ങ് കയറി പോകുന്നേയുള്ളൂ. ഒരു സംശയവും വേണ്ട, നിങ്ങൾ 15 നവംബർ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുക. ഫ്രം 15 നവംബർ ആണ് നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബിക്കോസ് ഒരുപാട് ലൈക്ക് ആയിരക്കണക്കിന് ആളുകളാണ് സൈലത്തിലേക്ക് അഡ്മിഷൻ എടുക്കുന്നത്, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പൊ ആ ഒരു സമയത്തേക്ക് എല്ലാവരും കൂടെ 14 ആവാൻ കാത്തു നിൽക്കരുത്. കാര്യം അത്രയും അധികം റഷ് ആ സമയത്തേക്ക് എന്ത് ചെയ്യും ഉണ്ടാവുന്നതുകൊണ്ടാണ്, പലരും ഓഫ്ലൈൻ ആയിട്ടൊക്കെ പേയ്മെന്റും കാര്യങ്ങളും ഒക്കെ നടത്തുന്നതുകൊണ്ടാണ് പറയുന്നത്. അതുകൊണ്ട് അവസാനത്തേക്ക് വെക്കാതെ ഇനിയുള്ള ദിവസങ്ങൾ കൃത്യമായി എന്ത് ചെയ്യുക, ഡെയിലി അഡ്മിഷൻ എടുത്ത് നിങ്ങൾ പ്രോപ്പർ ആയിട്ട് സെറ്റ് ആയിരിക്കുക. നേരത്തെ തന്നെ എന്ത് ചെയ്യുക, ബാച്ചിൽ കയറിക്കോളൂ, പ്രശ്നമൊന്നുമില്ല. അവിടെയുള്ള അവർക്ക് അതിൽ കയറി കഴിഞ്ഞാലും അതിൽ ക്ലാസ്സുകൾ കാണാൻ പറ്റും. അപ്പൊ ഇപ്പോഴേ ക്ലാസ്സുകൾ, റെക്കോർഡഡ് ക്ലാസ്സുകളൊക്കെ കണ്ടു തുടങ്ങാൻ 15 നവംബർ ലൈവ് ആയിട്ട് അടിച്ചു പൊളിച്ച് പഠിച്ച് തകർത്ത് ഇത്തവണത്തെ LDC എന്ത് ചെയ്യും നമ്മൾ നേടുന്ന തന്നെ ഉറപ്പിച്ച് മുമ്പോട്ട് പോവുക. അപ്പൊ അത്രയേ ഉള്ളൂ, സമയം കളയണ്ട, കേറിങ് പോന്നേക്ക് LDC ബാച്ചിലേക്ക്. നമ്മുടേതാണ് ഈ LDC എന്ന് സാറ് പറഞ്ഞത് നമ്മുടെ മനസ്സിലൊക്കെ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, പഠിച്ച് മുമ്പോട്ട് പോകാം. ദാറ്റ്സ് ഇറ്റ്. താങ്ക് യു.